നമസ്കാരം, നമ്മുടെ പുതിയ വീടിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഒരു ടൂറാണ്, ഒരു തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ഒരു ടൂറാണ്. അപ്പോൾ നമ്മുടെ കണ്ണമ്മായി ഉണ്ട്, ശബരി കണ്ണൻ കണ്ണാ. നമ്മളെ ഇപ്പോൾ ഇന്നത്തെ വിളിക്കുകയാണ്. നമ്മളത് ഇന്നത്തെ തിരുപ്പതി കാളഗസ്തി കോവിലുണ്ട്, നമ്മുടെ പത്മാവതി. അപ്പോൾ നമ്മൾ അങ്ങനത്തെ യാത്രകളാണ് ഇന്നത്തെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വളരെ കുറഞ്ഞ നിരക്കിലും കെയറിങ്ങും അതുപോലെ തന്നെ യാത്രയും നല്ല ഭക്ഷണമൊക്കെ തരുന്ന ഇരിഞ്ഞാലക്കുട തത്തമസി ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ കൂടെയാണ് ഇന്നത്തെ യാത്ര. അത് ഇരിഞ്ഞാലക്കുട കൊല്ലാട്ടി അമ്പലത്തിൽ നിന്ന് യാത്ര ആരംഭിക്കുന്നത്. നമ്മുടെ വണ്ടിക്ക് മാല ചേർത്തണം അല്ലേ? മാലൊക്കെ കയറി അടിപൊളിയായിട്ട് പോകാനുള്ള സന്തോഷമായിട്ട് പോകാനുള്ള പരിപാടിയാണ്. ശരി, ഇതിപ്പോ ഏതാ വണ്ടി നമ്മുടെ? ഹാപ്പി സഹോദരനാണ്, വിനീഷ് എന്നാണ് പേര്. അപ്പൊ നമ്മുടെ തൃശ്ശൂർ വടക്കുന്നതിൽ പാർക്ക് ഇരിക്കണം വണ്ടി. ഇവിടെ കുറെ ആൾക്കാർ കയറാനുണ്ട് ഇവിടുന്ന്. അപ്പൊ അവരെ വെയിറ്റ് കൊണ്ടിരിക്കണ്. അപ്പൊ വടക്കുന്നതിന്റെ ഒരു ദൃശ്യമാണ് നമ്മൾ കാണുന്നത് ഈ സൈഡിൽ നിന്നുള്ള വ്യൂ. താണിക്കുടം. വില്ലട. എന്താ പേര്? സുമിത്ത് അല്ലേ. ഇവിടെ തത്തമസിലൂടെ യാത്ര പോകാറുണ്ടോ? ടൂറൊക്കെ കുഴപ്പമില്ല, അടിപൊളിയാണ് അല്ലേ. ശരി, എവിടെ? ഇവിടെ വല്ലൂര്. പ്രസാദട്ടാ നമ്മളെ കുക്കിംഗ് അല്ലേ, പാചകത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് നടക്കണ്. ശരി, നമ്മുടെ മരുതമല ഇഷ്ടയിൽ പോയ സമയത്തൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ആ സമയത്ത് നിങ്ങൾ കണ്ടു കാണും. ആ ഒരു വർഷം മുന്നേ വീഡിയോയില് കണ്ടു കാണും അവരെ. ഇപ്പോൾ ആൾക്കാരൊക്കെ വന്ന് കയറാനുള്ള കയറി. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് പതുക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ബസ്സിൽ കയറാൻ പോകണം. ഞാൻ അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ആൾക്കാർ കയറാണ്ട് അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് കയറിക്കൊണ്ട് പതുക്കെ യാത്ര തുടരണം. തത്തുമസിയുടെ അടുത്ത യാത്ര രാമേശ്വരം, മധുര, പഴനി, ധനുഷ്കോടി. ഈ തീർത്ഥാടന യാത്രകളല്ലാതെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ടൂറുകളും അപ്പോൾ ഗോവ യാത്ര അതൊക്കെ ഇവർ കൊണ്ടുപോകുന്നുണ്ട്. ഇവരെന്താ പ്രത്യേകമായിട്ട് വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫുഡാണ്. കാറ്ററിംഗ് സർവീസ് തത്തമസിക്ക് ഉണ്ട്, അതുകൊണ്ട് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കുതിരാൻ്റെ ഉള്ളിൽ കൂടെ യാത്രയാണ്. ഇപ്പോൾ 8 മണിക്ക് നമ്മളവിടെ എത്തുമ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതും ആധാർ കാർഡ് കയ്യിൽ എടുത്തിട്ട് വേണം ഇറങ്ങാനായിട്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ സമയം കിട്ടണമനുസരിച്ചാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. പിന്നെ തിരുപ്പതിയിലത്തെ വഴിപാട് മൊട്ടടിക്കലാണ്. ഇതിൽ നമ്മൾ എത്ര പേരുണ്ട് മൊട്ടടിക്കാനായിട്ട്? നിങ്ങൾക്ക് ഇപ്പം എന്താ വെച്ചാണ്? അപ്പോൾ മുടി പിടിക്കല് കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുപോയ കാര്യങ്ങളവിടെ ചെയ്തുതരും. പിന്നെ അത് കഴിഞ്ഞ് കാളഗസ്തിയിൽ പോകും പിറ്റേ ദിവസം. അവിടെ രാഹുവിത് പൂജ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ രാഹുവിത് പൂജ കാര്യങ്ങളൊക്കെ നമ്മൾ പിറ്റേ ദിവസമാണ് ചെയ്യുന്നത്. ആ അപ്പം നമുക്കൊന്ന് പരിചയപ്പെടാം. പേര് ഷാബു, വരുന്നത് കൈ പോകുന്നില്ല. പേര് സിദിൻ, നന്ദിക്കരന്ന് വരുന്നു. ഇന്ദിരാ തിലകൻ, വടക്കേ സ്റ്റാൻഡ്, തൃശ്ശൂർ. രാമകൃഷ്ണൻ, അവിട്ടത്തൂര്. നമ്മൾ വടക്കാഞ്ചേരി തോളം കഴിഞ്ഞ് അങ്ങനെ യാത്ര തുടരാൻ മുന്നോട്ട്. ഇപ്പം മഴക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എപ്പോഴാണ് മഴ പെയ്യെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ വടക്കാഞ്ചേരി ഈ ജംഗ്ഷനിലേക്കാണ് എത്തുന്നത് കേട്ടോ. കുതിരാൻമല കഴിഞ്ഞ് വാണിയമ്പാറ കഴിഞ്ഞ് നേരെ വടക്കാഞ്ചേരി ജംഗ്ഷനിലേക്ക് എത്തുന്നത്. ആ അകലൊക്കെ മലനിരകൾ കാണുന്നുണ്ട്. നല്ല മഴ പെയ്ത് തുടങ്ങിയിട്ടാ, അടിപൊളി മഴ. നമ്മുടെ പാലക്കാട് ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും മഴ മൊത്തത്തിൽ കൂടുതലാണ്. അടിപൊളി മഴ ഒന്നും കാണുന്നില്ല. അപ്പോൾ നമ്മൾ കഞ്ചിക്കോട് ഒരു പമ്പിലാണ് വന്ന് സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഉച്ചയ്ക്ക് സമയം ഒക്കെ ഒരുമണിയെ കാണും. അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇവിടെ പമ്പിൽ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ തത്തമ്പസി ട്രാവൽസിൻ്റെ തന്നെ ഒരു ഫുഡ് വിഭാഗം കാറ്ററിംഗ് യൂണിറ്റാണ് ഇപ്പോൾ അതിൻ്റെ ഭക്ഷണ രീതികളൊക്കെ ചെയ്യുന്നത്. ഒക്കെ പാഴ്സലായി കൊണ്ടുവന്നിട്ട് ഇവിടെ ചെയ്യുന്നത്. ഞാൻ വരെ മുന്നേ മരുതമല ഇഷ്ടം പോയിരുന്നു. ഫുഡിൻ്റെ കാര്യത്തിൽ വളരെ നല്ല ടേസ്റ്റ് പോയി ഫുഡാണ് അല്ലെ ഇവിടെ അവർ സപ്ലൈ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കാൻ പോകണം. അപ്പോൾ നമ്മളിപ്പോൾ എന്തൊക്കെയാ ഫുഡൊന്ന് നോക്കട്ടെ. ചോറ്, അന്ന് കറിയിൽ സാമ്പാർ, സാമ്പാർ കാജ്. ആ എന്താ അതിനല്ലേ ഞാൻ പറഞ്ഞതല്ലേ. അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പം അതൊക്കെ ഇനി അടുത്ത ഭാഗത്തേക്ക് വിടുന്നു. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് തിരുപ്പതിയാണ്. തിരുപ്പതി, കാളഗസ്തി, ഗോൾഡൻ ടെമ്പിൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് നമ്മുടെ യാത്ര. മഴയുന്നില്ല, നല്ലൊരു കാലാവസ്ഥയാണ്. ചുറ്റും മലകളൊക്കെയാണ്, കണ്ട ബസ്സിൻ്റെ അപ്പുറത്ത് കാണുന്ന മലകളൊക്കെ. ഹാപ്പി എന്നുള്ള ബസ്സിൽ നമ്മുടെ കൊല്ലാട്ടി അമ്പലത്തിൽ തിരിഞ്ഞാലവിടെ കൊല്ലാട്ടി അമ്പലത്തിന് യാത്ര തിരിച്ചത്. നല്ല അടിപൊളിയുള്ള സ്ഥലങ്ങൾ കേട്ടോ. എവിടെ നോക്കിയാലും മലകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പുറം നല്ല റോഡും. നമ്മുടെ തത്തമസിൽ അടുത്ത യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആലപ്പുഴ ബോട്ട് ഹൗസിൽ കൊണ്ടുപോകുന്നത് ആഗസ്റ്റ് 15-ാം തീയതി. അതുപോലെ തന്നെ സെപ്റ്റംബർ 20-ാം 31-ാം തീയതികളിൽ മൈസൂർ കുടക് ഓൺ സ്പെഷ്യൽ കൊണ്ടുപോകുന്നുണ്ട്. ഇത് ഇറങ്ങിയിട്ട് ഒരു ചായ കുടിച്ചിട്ട് വീണ്ടും യാത്ര തുടരുന്നു. 15 കിലോമീറ്റർ ഉണ്ട് അല്ലേ. അങ്ങനെ ഞങ്ങൾ സേലത്ത് എത്തിയിട്ടാ കറക്റ്റ് പ്രോപ്പർ ടൗണിലേക്ക് എത്തിയില്ല. അവിടെ 101 ശിവലിംഗമുള്ള ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാനാണ് പോകുന്നത്.
101 ശിവലിംഗ ക്ഷേത്രത്തിനുള്ളിൽ കൂടി പോകണം. സത്യം പറഞ്ഞാൽ റോഡാണല്ലേ, റോഡിൻ്റെ സൈഡിലാണ് ഇപ്പോൾ ഈ അമ്പലം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നന്ദികേശന്മാർ സൈഡിലുണ്ട്, അതുപോലെ തന്നെ ഓരോ മണ്ഡപങ്ങളായിട്ടുള്ളത് പണി കഴിച്ചിരിക്കല്ലേ. ആദ്യം മണ്ഡപം ഉണ്ടായിട്ടില്ലേ, ഒന്ന് നോക്കിയാൽ ഒരു ശിവലിംഗം അതിനെ ഒരു മണ്ഡപം സെറ്റ് ഉണ്ടല്ലേ. ഇനിയുള്ള ശരിക്കുള്ള അമ്പലം കാണാൻ പോണത് മുകളിൽ. നമ്മളിപ്പോൾ അവിടെ നിന്ന് വന്നതിന് ശേഷം ഇവിടെ ഒരു അമ്പലമുണ്ട്. ഇവിടെ ആരെ പ്രതിഷ്ഠ എന്ന് അറിയില്ല എനിക്ക് കൃത്യമായിട്ട്, ഫോട്ടോ അലൗഡ് അല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനുള്ളിൽ ഒരുപാട് ശിവലിംഗങ്ങൾ ഇങ്ങനെ കോവിലിനകത്ത് നിരത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ മണ്ഡപങ്ങളും പീഠങ്ങളൊക്കെ കാണുന്നുണ്ട്. വലിയൊരു അമ്പലമാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ ആ ശിവൻ്റെ പ്രതിഷ്ഠയാണ്. ഒരു പുരാതനമായിട്ടുള്ള ഒരു അമ്പലമാണ്. ഇവിടെ റീപെയിൻറ്റ് നടന്നുകൊണ്ടിരിക്കുക പണികളൊക്കെ. അതിൻ്റെ വല്ലാത്തൊരു നിർമ്മിതിയാണ് അല്ലേ. കണ്ടു കഴിഞ്ഞാൽ എന്താ രസം കാണാനായിട്ട്. പലതരത്തിലുള്ള സ്റ്റാച്ചൂസുകളൊക്കെ, അതായത് പാലാഴി മാത്രം കടയുന്ന അസുഖീനെ കയറാക്കിയിട്ട് കടയുന്ന ഒരു ഭാഗം. വലിയൊരു നന്ദിയുടെ സ്റ്റാച്ചു. ഇവിടെ സൈഡിലൊക്കെ ഒരുപാട് കല്ലുകൾ കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, വീട് കെട്ടാൻ ആഗ്രഹമുള്ളവർക്ക് ഇതേമാതിരി എടുത്തു വെച്ചാൽ നടക്കുന്നതെന്ന് അതിൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത്. ആ അങ്ങനെ താഴെ നിന്ന് അങ്ങനെ മുകളിലേക്ക് കയറി ഏറ്റവും ടോപ്പിലെത്തി. എല്ലായിടത്തും ഇങ്ങനെ ശിവലിംഗമാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ യാത്രയിൽ എനിക്ക് കൂട്ടായിട്ട് ഇപ്പോൾ ഉണ്ണിയേട്ടനാണ്, അതായത് അവട്ടത്തൂരുള്ള ഉണ്ണിയേട്ടൻ നമ്മുടെ ഒരു റിലേഷനായിട്ട് വരും. നമ്മുടെ സുഹൃത്തും അദ്ദേഹത്തിൻ്റെ വൈഫും ഉണ്ട്. അത് ചേച്ചിയും ചേട്ടനാണ് നമ്മുടെ ഒരു കൂട്ടിനുള്ളത് ഇപ്പോൾ. അപ്പോൾ നമുക്ക് കഴിക്കാൻ വേണ്ട ഫുഡുകളൊക്കെ ഇതേപോലെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി സംഭവങ്ങളൊക്കെ. എന്താ സ്പെഷ്യൽ ചേട്ടാ ഇന്നത്തെ? സലാഡ് അല്ലേ. അപ്പോൾ ഞങ്ങൾ മുകളിൽ പോയി കറങ്ങി വരാൻ പറഞ്ഞു. അവിടെ മുകളിൽ അമ്പലത്തിൽ, അതായത് ശിവൻ്റെ വിഷ്ണുവിൻ്റെ ഒക്കെ പ്രതിഷ്ഠയുണ്ട്. അവിടെ പോയി അമ്പലത്തിൽ കറങ്ങി വന്നു. അപ്പോൾ ഇവരുടെ ഫുഡൊക്കെ പാചകം ചെയ്ത് കഴിച്ചിട്ട് ഇനി മുകളിലേക്ക് പതുക്കെ യാത്ര തുടരാൻ വേണ്ടിയിട്ടുണ്ട്. കണ്ണമ്പായിയാണ് അതിൻ്റെ ഇൻചാർജ് ഇത് ഫുഡ് സെക്ഷനിലെ. അപ്പോൾ കണ്ണമ്പായി, നമുക്ക് അടുത്ത ട്രിപ്പുകളൊക്കെ എവിടേക്ക് നല്ല പരിപാടികൾക്ക്? ഇപ്പോൾ ജൂലൈ 7-9 രാമേശ്വരം, പിന്നെ അത് കഴിഞ്ഞ ആഗസ്റ്റില് തിരുപ്പതി, അത് കഴിഞ്ഞ ഓണം വെക്കേഷനിൽ മൈസൂർ കൊടുക്, അതിന് സെപ്റ്റംബർ വീണ്ടും തിരുപ്പതി. അങ്ങനെയാണ് യാത്രകൾ. അപ്പോൾ നമ്മുടെ ഇതൊക്കെ ചാർട്ട് വാട്സപ്പിലും കാര്യങ്ങളൊക്കെ നമ്മൾ സെൻഡ് ചെയ്തിരിക്കും. അപ്പം ആവശ്യകർക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് യാത്ര കൺഫേം ആക്കാം. ഇപ്പം ഞാവൽപ്പുഴ 50 രൂപ എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ തന്നെ മാലയ്ക്ക് 20 രൂപ. നമ്മൾ രാത്രിയിലത്തെ ഫുഡ് ഇവിടെ സ്വയം ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കുന്നത്. ചപ്പാത്തി ഉണ്ട്, അതുപോലെ തന്നെ കുറുമക്കറി, ഒരു കശപ്പുണ്ട്. നമ്മൾ ഒരു 7:30 എന്താ പറയുക, ശിവലിംഗ നിൽക്കുന്ന ടെമ്പിളല്ലേ സേലം. സേലത്ത് പോകുന്നിട്ട് ഇവിടെ തിരുപ്പതിയിലെത്തിയത് ഏകദേശം 2.5 രൂപയുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മൾ വണ്ടി ഇവിടെ ലാൻഡ് ചെയ്ത് ഇനിയിപ്പോൾ അടുത്ത് നമ്മുടെ എന്താ പറയുക പ്രോസസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആധാർ ലിങ്ക് ചെയ്യുക. ആരും ഇതാണ് അല്ലേ തൊഴാനുള്ള ദർശനത്തിൻ്റെ ആധാരം. അപ്പോൾ അതിൻ്റെ തിരക്കാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇവിടെ ആ കൗണ്ടറിലാണ് തിരുപ്പതി. ശരിക്കും വെങ്കിടാചലപതി ക്ഷേത്രത്തിന് അടുത്തല്ല തിരുപ്പതി. തിരുമല ക്ഷേത്രം എന്ന് പറയുന്നത് കുറച്ച് ദൂരം കൂടി പോകണം. അതിന് മുന്നോടായിട്ട് ഗവൺമെൻറ് തന്നെ ഇവിടെ ഒരു സ്ഥാപനമാണ് നമ്മുടെ ആധാരമൊക്കെ ലിങ്ക് ചെയ്യാനായിട്ട്. അതായത് നമുക്ക് ശബരിമലയ്ക്ക് പോകുമ്പോൾ നമ്മൾ ആധാർ മുൻകൂട്ടി ചെയ്യില്ലേ, ആ ഒരു സിസ്റ്റം തന്നെ ഇവിടെ. നമ്മൾ ചായ കുടിച്ചു നോക്കി, ചായ ഗ്ലാസ് നോക്കി. നമ്മുടെ കേരളത്തിലെ ഗ്ലാസ് ഇവിടുത്തെ ഗ്ലാസ്സും ഉണ്ടാവും. വളരെ 10 രൂപയിലെ ചായ, വളരെ ചെറിയ ഗ്ലാസ്സാണ്. ആന്ധ്രാപ്രദേശിലാണ് നമ്മുടെ തിരുപ്പതി വെങ്കടാചലപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ വന്നപ്പോൾ തന്നെ നല്ല കാലാവസ്ഥയായിരുന്നു നടന്ന്. പിന്നീട് മഴയും കാര്യങ്ങളും, വണ്ടിയിൽ പോകുന്നപ്പോൾ നന്നായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലൈനിൽ നിന്ന് ആധാറൊക്കെ ലിങ്ക് ചെയ്ത് അപ്പോൾ നമ്മൾ അതൊക്കെ പരിപാടി കഴിഞ്ഞ് നമ്പർ കിട്ടി. വൈകിട്ട് 6 മണിക്കത്തെ ഒരു നമ്പറിനെ കിട്ടിയിരിക്കുന്നത്. അത് നമ്മൾ ദർശനത്തിൻ്റെ സമയം 6 മണിക്കിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ടോക്കണൊക്കെ എടുത്തിട്ടുണ്ട് എല്ലാവരും. നമ്മുടെ വണ്ടിയിൽ ഏകദേശം ഒരു 50 പേരുണ്ട്. ഫുൾ സീറ്റാണ് വണ്ടി. ഞങ്ങൾ ബാനൂർ റെസിഡൻസിൻ്റെ അടുത്ത് ഇറങ്ങിയിരിക്കുന്നു. അവിടെ നിന്ന് നമ്മൾ നേരെ ഒരു ഹോട്ടലിലേക്ക് റൂം എടുത്തിരിക്കുന്നത്. അവിടെ കയറി അവിടെ സ്റ്റേ ചെയ്തതിന് ശേഷം, കുറച്ച് ഫ്രഷ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന റൂം 408 കേട്ടോ. റൂമിൽ കടന്നു നമ്മുടെ റൂംമേറ്റുകൾ. ഹായ്, എവിടെ പേര്? പള്ളിയോട്ടോ. പേര്? രതീഷ്. രതീഷ്. വിഷ്ണു. വിഷ്ണു. ഇരിഞ്ഞാലക്കൂടെ അല്ലേ.
അപ്പോ എന്റെ സ്വന്തം നാട്ടുകാരാണ് കേട്ടോ, അതിലൊക്കെയാണ് ദീർഘാരക്കാരൻ. അപ്പൊ ഇവരൊക്കെയാണ് എന്റെ റൂമിലിപ്പോ ഉള്ള കൂട്ടുകാരൊക്കെ. ഇനി നമ്മള് കുളി കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് പിന്നെ വൈകിട്ട് അല്ലേ നമുക്ക് 6 മണിക്കല്ലേ 6 മണിക്കാണ് നമുക്ക് ദർശനത്തിനുള്ള സമയം. നമ്മൾ സ്റ്റേ ചെയ്തിരിക്കുന്ന ബാനു റെസിഡൻസിന്റെ മാനേജർ അല്ലേ നിരഞ്ജൻ, ഗുഡ് മോർണിംഗ്. ആ അപ്പോ ഇത് എന്ത് ഇടം? തിരുപ്പതി. തിരുപ്പതി തിരുപ്പതി തിരുപ്പതി. ഇത് എത്ര ദൂരം ഇരിക്ക സ്വാമി പോകുന്നവർക്ക്? തിരുമല 22 കിലോമീറ്റർ 22 കിലോമീറ്റർ ഉണ്ടല്ലേ. എന്ത് ഇടം? ആലിപ്പേരി 2 കിലോമീറ്റർ ഡിസ്റ്റൻസ്. നിറയെ ആള് ഇപ്പോ കമ്മി ആയിരിക്ക. റഷ് നോർമൽ നോർമൽ ആയിരിക്ക. സീസൺ അല്ല സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത. അപ്പോൾ സ്കൂൾ സ്റ്റാർട്ട് ചെയ്തായിരുന്നു, ആൾക്കാരെ വളരെ കമ്മിയായിരിക്കും തന്നെ. സീസണിലൊക്കെ ജസ്റ്റ് ആയിരിക്കും അല്ലേ ആൾക്കാർ? ഫ്രൈഡേ സാറ്റർഡേ സൺഡേ മൂന്നാളായിരിക്കും. ആ ശരി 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 ശരി. നമ്മുടെ റൂമൊക്കെ അടിപൊളിയാ. റൂംസൊക്കെ അടിപൊളി റൂമുകളാണ്, നല്ല നീറ്റാണ് നമ്മളൊക്കെ. അപ്പോൾ ഇവിടുത്തെ നല്ല അന്തരീക്ഷമാണ്, അതായത് വളരെ സൈലൻ്റ് ആണ്, നല്ല റൂമുകളാണ്. ഇപ്പോൾ വരുന്ന ആൾക്കാർക്ക് ഇവിടെ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. കണ്ണമ്മായി ഗുഡ് മോർണിംഗ്. പക്ഷെ നേരം ഒരുപാട് പേര് എത്തുമല്ലേ, ഉച്ചയവർ തോന്നുന്നത്. എല്ലാവരും അഞ്ഞുപിടി കേട്ടോ. ഇന്നിപ്പോ സ്പെഷ്യൽ എന്നിട്ട് നമുക്ക് വരിക മസാല കറി ചായ അടിപൊളി. ഇവിടെ നമ്മുടെ കലവറവ്, ഇവിടെ ഐറ്റംസുകളുണ്ട്. പച്ചക്കറി, ടൊമാറ്റോ, ബീറ്റ്റൂട്ട്, വെണ്ടക്കായ, അതായത് പച്ചമുളക്, അനവറ പൈനാപ്പിള്. ഇവിടെ നമ്മളെ കഴിക്കാൻ വേണ്ടി തയ്യാറായി നിന്ന ബൂരികൾ. നിങ്ങളെല്ലാ പ്രാവശ്യം വരുമ്പോൾ ഇവിടെ തന്നെയാണോ സ്റ്റേ ചെയ്യുക? അതെ. ഈ സമയത്ത് ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം കിട്ടിയാൽ ഇവിടുത്തെ പഠിച്ചല്ലേ. ചേനശ്ശേരി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബൂരിയും കുറുമകറിയും കേട്ടോ. അതൊക്കെ ഇവിടെ തന്നെ തയ്യാറാക്കിയത്. ഇപ്പുറത്ത് ഉച്ചക്കലത്തെ ലഞ്ചിനുള്ള ചേനക്കറി, അപ്പോൾ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നത് പത്മാവതി ടെമ്പിളിലേക്കാണ് അടുത്തത്. അതായത് ഇവിടുന്ന് 2 കിലോമീറ്റർ ഉള്ളത് ചേട്ടൻ പറയുന്നത്. നമ്മളിപ്പോൾ പോണത് പത്മാവതി അമ്പലത്തിനാണ് പോണത്. തിരുപ്പതി ഭഗവാന്റെ ഭാര്യ എന്ന് പറയും പത്മിനി. അതാണ് പത്മാവതി ടെമ്പിളിലേക്ക്. തിരുപ്പതി അമ്പലമൊക്കെ ജീവിതത്തിൽ കാണേണ്ട സംഭവങ്ങളുണ്ടോ? ഓരോ അമ്പലം കാണുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ നിർമ്മിതികളൊക്കെ എങ്ങനെ ഉണ്ടോ ഇല്ലെന്നൊക്കെ വളരെ അറിവ് നൽകുന്ന അമ്പലങ്ങളൊക്കെയുണ്ട്. തത്തമ്മസയ്ക്ക് കാറ്ററിംഗ് കൂടി ഉണ്ട് കേട്ടോ, നല്ല ഫുഡുകൾ ചെയ്യുന്ന കാറ്ററിംഗ് സർവീസ് കൂടി ഉണ്ട് ഇവർക്ക്. സൈഡിൽ പൂവൊക്കെ പിടിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ ഓരോരുത്തരെ. പത്മാവതി ടെമ്പിളിൻ്റെ ഭാഗത്തേക്ക് പോകുന്നു. നമ്മൾ ലക്ഷ്മിപതി ടെമ്പിളിൻ്റെ ഫ്രണ്ടിലാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഭയങ്കര തിരക്കാണ്, കാരണം ഇന്ന് ശനിയാഴ്ച കഴിഞ്ഞ ഭയങ്കര തിരക്കാണ്. ഉള്ളിൽ ക്യൂ ആയിട്ട് നിൽക്കണം. ഇപ്പോൾ മൊബൈലും ക്യാമറ ഒന്നും ഉള്ളിലേക്ക് അലൗഡ് അല്ല. ലക്ഷ്മിദേവി പ്രതിഷ്ഠനാകട്ടെ, അത് വിഷ്ണുഭഗവാന്റെ പത്നിയായ ലക്ഷ്മിദേവി. അപ്പോൾ പത്മാവതി ടെമ്പിളിനാണ് ഇവർ പറയുക. അപ്പോൾ അവിടുത്തെ ദർശനം നമ്മൾ കഴിഞ്ഞു, അതിന് തിരക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ പുറത്തേക്ക് വന്നിട്ട് ബസിലേക്ക് പോകുന്ന പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉച്ചയ്ക്ക് 6 മണിക്ക് നമുക്ക് പെരുമല വെങ്കടേശ്വര ക്ഷേത്രത്തിൽ നിന്നുള്ള നമുക്ക് ടൈം കിട്ടിയിരിക്കുന്നത്. ആഗസ്റ്റ് 29, 30, 31 തീയതികളിൽ നല്ല അടിപൊളി ടൂർ വരുന്നുണ്ട് ഇവരുടെ. മദ്രാസ്, പോണ്ടിച്ചേരി ഓണം സ്പെഷ്യൽ. അതുപോലെ തന്നെ September 22, 23, 24 തീയതികളിൽ മൂകാംബിക, മുരുടേശ്വർ, ഉടുപ്പി. ഇതൊക്കെ നല്ല അടിച്ചുപൊളിച്ചുള്ള യാത്രകളാണ്. നമുക്ക് ഇത് നമ്മുടെ കണ്ണൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് കാണാനായിട്ട് കോൺടാക്ട് ചെയ്യാം നമുക്ക്. ഞങ്ങൾ തിരുപ്പതി ശ്രീ വെങ്കടാചലത്തി ക്ഷേത്രത്തിലേക്ക് പോവാം. നമ്മുടെ ദർശന സമയം 4 മണി 6 മണി. അപ്പൊ എത്ര മണിക്കൂർ റണ്ണിംഗ് ഉണ്ടോ? കാണാം 1 മണിക്കൂർ. 22 കിലോമീറ്റർ ഉണ്ട് അല്ലേ ഇവിടുന്നാണ്. നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് 22 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ തിരുപ്പതി ക്ഷേത്രത്തിൽ. ചെക്കിങ്ങിനായിട്ട് നമ്മളിപ്പോൾ കൗണ്ടറിലേക്ക് പോണ്. ഇതിനുള്ളിൽ കൂടെ നമ്മളെ കടന്നു പോകണം. നമ്മൾ കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ചെക്ക് ചെയ്യും. നമ്മുടെ സ്ക്രീനിലിട്ട് നോക്കണം സംഭവം. ചെക്കിങ് കഴിഞ്ഞ്, ക്ലിയറൻസ് കഴിഞ്ഞ് നമ്മളെല്ലാവരും പുറത്തേക്ക് വന്നിരിക്കുന്നത്. നമ്മളെ വണ്ടി ഏകദേശം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ അതിൻ്റെ ഭംഗി നോക്കിയാൽ ബ്യൂട്ടി. നമ്മൾ ഒരു പ്രാവശ്യം ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വരാൻ തോന്നും.
അത് തിരുപ്പതിയിലത്തെ പ്രത്യേകത അങ്ങനെയാണ്. ഹെയർപിൻ വളവാണ്. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല സ്ഥലമല്ലേ, നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ. ഇവിടെ വന്നപ്പോൾ ഒരു മലയുടെ മുകളിൽ കയറി എന്നുള്ള പ്രതീതി തോന്നുന്നില്ല കേട്ടാ. സാധാരണ നിരന്ന് കിടക്കുന്ന ഒരു സ്ഥലം മാതിരി തന്നെ തോന്നുന്നുണ്ട്. ഒരു മലയിൽ നിറയില് എന്നുള്ളൊരു ഒരു സംഭവം നമുക്ക് തോന്നുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ഏകദേശം എത്താറ അതിൻ്റെ എൻട്രൻസ് കടന്നു. ഇനിയിപ്പോൾ അതേ അമ്പലത്തിൻ്റെ എത്താറ അതിൻ്റെ ഇനിയിപ്പോൾ അവിടെ ക്യാമറ അലൗഡ് അല്ല അകത്തേക്ക്, അപ്പോൾ തന്നെ മൊബൈൽ അലൗഡ് അല്ല. അപ്പോൾ നമുക്ക് അകത്ത ദൃശ്യങ്ങളും കാണിക്കാൻ പറ്റില്ല. ഏകദേശം അമ്പലത്തിൻ്റെ പുറത്തെ ദൃശ്യങ്ങൾ നമുക്ക് കാണിക്കാൻ പറ്റില്ല. എല്ലാ ബോർഡുകളും തെലുങ്കാണ്, ഇംഗ്ലീഷും ഉണ്ട്. ഇപ്പോൾ അവിടെ ഫയർ സ്റ്റേഷൻ ഉണ്ട്. ഞാൻ സൈഡിലേക്ക് ഫയർ ഞാൻ കിടക്കുന്നു. ഇതിനകത്തിന് കേട്ടോ മുടി പിടിക്കുന്ന സംഭവങ്ങളൊക്കെ. മുടി പിടിക്കണമെങ്കിൽ ഇവിടെ കൗണ്ടറിൽ ടിക്കറ്റ് കിട്ടും. തിരുപ്പതിയിലാണ് വന്നിരിക്കേണ്ട. തിരുപ്പതി ദർശനം കഴിഞ്ഞു. നമ്മൾ ഭയങ്കര രക്ഷമായിരുന്നു തിരുപ്പതി ദർശനത്തിന്. ആ തിരുപ്പതി ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങി ലഡുവൊക്കെ പ്രസാദമായിട്ട് ലഡു വാങ്ങിച്ചു. നമ്മുടെ യാത്ര അവസാനിക്കുന്നില്ല. എന്തായാലും ഇന്നത്തെ ഡേയിലും നൈറ്റിലെ ഈ തിരുപ്പതി യാത്ര നമ്മളത് വീഡിയോ ചെയ്തു. ഇനിയിപ്പോൾ നാളെ കാലത്ത് കാലാവസ്ഥ ഗോൾഡ് ഉള്ളപ്പോൾ ഉള്ള പോകണം. അപ്പോൾ അത് അന്നത്തെ വിശേഷം നാളെ കാലത്ത് നമുക്ക് വീണ്ടും യാത്ര ആരംഭിക്കാം.